നമസ്കാരം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മലയാളം ടെക്. ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ ആണ് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഒരു BLDC ഫാനാണ്. ക്രോംപ്ടൺ എന്ന ബ്രാൻഡിൻ്റെ എനർജിയോൺ റോവർ എന്ന് പറയുന്ന ഒരു മോഡലാണ് ഇന്ന് നമ്മുടെ ചാനലിൽ റിവ്യൂ ചെയ്യുന്നത്. ഇന്ത്യയിലെ ഫാൻ ബ്രാൻഡുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത് നിൽക്കുന്ന ബ്രാൻഡ് തന്നെയാണ് ക്രോംപ്ടൺ. നാഷണൽ എനർജി കൺസർവേഷൻ അവാർഡ് 6 തവണ നേടിയ ഒരു ബ്രാൻഡ് കൂടിയാണിത്. ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാടധികം BLDC ഫാൻ മോഡലുകൾ ക്രോംപ്ടൻ്റെ കീഴിൽ വരുന്നുണ്ട്. 80 വർഷമായി നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് ഭരിക്കുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ് ക്രോംപ്ടൺ. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് ബോക്സ് അൺബോക്സ് ചെയ്യാം. അതിനു മുമ്പ് എന്തുകൊണ്ടാണ് BLDC ഫാനുകൾ ചൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. നോർമൽ ഇൻഡക്ഷൻ ഫാനുകളെ അപേക്ഷിച്ച് BLDC ഫാനുകൾക്ക് കറണ്ട് ചാർജ് വളരെയധികം സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് എനർജി കൺസർവ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു കൈൻഡ് ഓഫ് പ്രോഡക്റ്റാണ് BLDC ഫാനുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഒരു വർഷം 1500 രൂപയോളം സേവിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അത് നിങ്ങളുടെ യൂസേജ് അനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് ബോക്സ് അങ്ങ് തുറന്നേക്കാം. ക്രോംപ്ടൺ എനർജിയോൺ റോവർ എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഹൈലൈറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. ആക്റ്റീവ് BLDC ടെക്നോളജി, ആൻറ്റി ഡസ്റ്റ്, സുപ്പീരിയർ എയർ ഡെലിവറി, പിന്നെ 5 ഇയർ വാറണ്ടിയും നൽകിയിട്ടുണ്ട്. അപ്പോൾ അതൊരു മേജർ ഹൈലൈറ്റ് ആണ്. അപ്പോൾ ഈ BLDC ഫാനുകൾക്ക് വാറണ്ടി കൂടുതൽ പീരീഡ് കിട്ടുന്നത് നല്ലൊരു കാര്യമാണ്. കാരണം ഇതിനകത്ത് മൈന്യൂട്ട് ആയിട്ടുള്ള സർക്യൂട്ട്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. കൂടുതൽ വാറണ്ടി, കൂടുതൽ ബെറ്റർ ചോയ്സ് ആണ്. പിന്നെ ഇവിടെ പോയിന്റ് എനിവെയർ സ്മാർട്ട് റിമോട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പിന്നെ അപ് ടു 50% എനർജി സേവിങ്സ് എന്നും എഴുതിയിട്ടുണ്ട്. ഷാമ്പെയിൻ ഗോൾഡ് എന്ന് പറഞ്ഞ കളറാണ് ഈ ഒരു ഫാനിന് നമ്മൾ ചൂസ് ചെയ്തേക്കുന്നത്. ഇനി ഈ ബോക്സിന്റെ മുകൾ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ എഴുതിയിട്ടുണ്ട് ഈ ബോക്സിനുള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. പിന്നെ ഇതിന്റെ മുകളിലായിട്ട് ബൈപ്പാസ് വോൾട്ട് റെഗുലേറ്റർ ടു അവോയ്ഡ് മാൽ ഫംഗ്ഷനിങ് ഓഫ് ദ ഫാൻ എന്നും എഴുതിയിട്ടുണ്ട്. സ്വിച്ച് ബോർഡിൽ വരുന്ന റെഗുലേറ്റേഴ്സ് യൂസ് ചെയ്യേണ്ട, പകരം നമുക്ക് റിമോട്ട് യൂസ് ചെയ്താണ് ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നത്. നേരത്തെ ഫാനുകളിൽ നമ്മൾ വോൾട്ടേജ് ആയിരുന്നു അഡ്ജസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഇതിൽ നിന്ന് നമ്മൾ റിമോട്ടിൽ നിന്ന് സിഗ്നൽ കൊടുക്കുന്നു, ഫാനാണ് തീരുമാനിക്കുന്നത് പിന്നെ എങ്ങനെയാണ് കറങ്ങേണ്ടതെന്നുള്ളത്. ഇനി നമുക്ക് പ്രോഡക്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്യാം. എന്തൊക്കെ ഉള്ളിലുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഈ ബോക്സിനുള്ളിൽ നമുക്കൊരു വാറണ്ടി ആൻഡ് ഇൻസ്ട്രക്ഷൻ മാനുവലാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഒരു QR കോഡൊക്കെ നൽകിയിട്ടുണ്ട്. ഇൻസ്റ്റാളേഷനിൽ എന്തെങ്കിലും ഹെൽപ്പ് വേണം, നിങ്ങൾ തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഒരു QR കോഡ് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. പിന്നെ ഇവിടെ വാറണ്ടി രജിസ്ട്രേഷന് വേണ്ടി മറ്റൊരു QR കോഡും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബോക്സിനുള്ളിൽ എന്തൊക്കെയാണുള്ളതെന്ന് നൽകിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഓരോന്നായിട്ട് പുറത്തെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇതിലുള്ളത് ഒരു സേഫ്റ്റി കേബിളാണ്. ഈ ഒരു കേബിൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻ അബദ്ധവശാൽ ബോൾട്ടിന് വല്ല പ്രശ്നവും പറ്റി താഴേക്ക് വീഴാതിരിക്കാൻ വേണ്ടി കെട്ടി ഹോൾഡ് ചെയ്തിടാൻ വേണ്ടി തന്നേക്കുന്ന ഒരു സേഫ്റ്റി പ്രോഡക്റ്റാണ്. പിന്നെ അതുകൂടാതെ റിമോട്ടിൽ യൂസ് ചെയ്യാനായിട്ട് 2 AAA സൈസ് ആൽക്കലൈൻ ബാറ്ററി നൽകിയിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഫാൻ്റെ കൂടെ വരുന്ന ഷാക്കിൾ കിറ്റ്. ഇത് വെച്ചാണ് നമ്മൾ ഫാൻ സീലിംഗിൽ മൗണ്ട് ചെയ്യുന്നത്. പിന്നെ ഇതാണ് അഡ്ജസ്റ്റബിൾ ഡൗൺ റോഡ് എന്ന് പറയുന്ന സാധനം. ഈ സംഭവം ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫാൻ്റെ ഹൈറ്റ് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ നോർമലി ഒരു ഫാൻ മേടിക്കുമ്പോൾ ഫിക്സഡ് ലെങ്ത് ആയിരിക്കും. അപ്പോൾ അത് മാറ്റി നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം യൂസ് ചെയ്യാം. പിന്നീട് ബോക്സിലുള്ളത് ഇതിൻ്റെ പ്ലാസ്റ്റിക് പാർട്ടുകളാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതതിൻ്റെ കാനോപ്പി എന്ന് പറയും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാനിൻ്റെ താഴെ വരുന്നത്. ഇതാണ് സീലിങ്ങിൻ്റെ ആ മുകളിലായിട്ട് വരുന്ന ഭാഗം. നടുക്ക് വരുന്ന ഡൗൺ റോഡ് കവർ എന്ന് പറയുന്നൊരു പാർട്ടും കൂടി ഉണ്ട്. അടുത്തതായി നമുക്ക് ഇങ്ങനെ ഒരു ക്രോംപ്ടൻ്റെ സ്റ്റിക്കറുള്ളൊരു ബോക്സ് ഉണ്ട്. അതെന്താണെന്ന് ചെക്ക് ചെയ്യാം. ഇത് നമ്മുടെ ഫാനിൻ്റെ LED കിറ്റാണ് കേട്ടോ. മാറ്റ് ഫിനിഷുള്ളൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡിഫ്യൂസറാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നത് നൈസാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. കാരണം ഇത് അഴിച്ച് മാറ്റി സ്വയം ചെയ്യണമെങ്കിലൊക്കെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് പാർട്ടാണ്. നോർമലി ഫാൻ ഇൻബിൽറ്റ് ആയിട്ടാണ് വരുന്നതെങ്കിൽ പിന്നെ നമുക്ക് ഫാൻ അഴിക്കേണ്ടി വരും അത് സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊരു ആഡഡ് ബെനിഫിറ്റ് ആണ്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേറെ എന്തൊക്കെയാണുള്ളതും കൂടെ നോക്കാം. ഇത് നമ്മൾ മുമ്പേ കണ്ട LED ഔട്ടർ കവറാണ്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് നമ്മുടെ ഫാൻ്റെ താഴെ വരുന്നത്. LED ഈ ഒരു ഭാഗത്തായിട്ട് വരും. പിന്നെയുള്ളത് ഈ ഒരു ഭാഗമാണ്. അപ്പോൾ ഈ ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഫാൻ്റെ മോട്ടർ കവർ ചെയ്ത് വെക്കുന്നത്. സോ അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ പ്രോഡക്റ്റിൻ്റെ റിമോട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരു ബബിൾ റാപ്പിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ സ്പീഡ് അഡ്ജസ്റ്റ്മെൻറ്റ്സ് കാണാം. മൊത്തം 5 സ്പീഡാണുള്ളത്. പിന്നെ LED ഓൺ ഓഫ് ഇൻഡിക്കേറ്റർ ഉണ്ട്. ബ്രൈറ്റ്നസ് 3 ലെവലിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ബട്ടണും ഇവിടെ കാണാം. അതുകൂടാതെ ടൈമർ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാം. പിന്നെ ബ്രീസ്, സ്ലീപ്പ്, ഓൺ, ഓഫ് എന്നീ സ്വിച്ചുകളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ഒരു ഡിസ്പ്ലേയും നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു വിഷ്വൽ ഫീഡ്ബാക്കും ഉണ്ടായിരിക്കും. അതെന്തായാലും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. മറ്റ് ഫാനുകൾ റിമോട്ടുകളിലൊന്നും കണ്ടിട്ടില്ല. അതൊരു പ്രീമിയം ഫീച്ചർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ഡിസൈൻ ആസ്പെക്റ്റ് പറയുകയാണെങ്കിൽ ഇതൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു കൈൻഡ് ഓഫ് ഡിസൈനാണ്. ആ ഷേപ്പൊക്കെ ഒരു ഇങ്ങനെ ഒന്ന് കുഴിഞ്ഞൊക്കെ വന്നിട്ട് അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ ഈ ഒരു സംഭവം നമുക്ക് ഡയറക്റ്റ് പോയിന്റ് ചെയ്യണമെന്നില്ല ഫാനിലേക്ക്. ഏത് ഡയറക്ഷനിൽ വെച്ചും കൺട്രോൾ ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ആഡഡ് ബെനിഫിറ്റ്. ഓക്കെ, അപ്പോൾ അതും കൂടെ നമുക്ക് മാറ്റാം. ഇത് അതിൻ്റെ സീലിംഗ് പ്ലേറ്റ് സെറ്റാണ്. സീലിങ്ങിൻ്റെ ഭാഗത്ത് ഇങ്ങനെ കവർ ചെയ്ത് വെക്കാനായിട്ട് യൂസ് ചെയ്യുന്നൊരു ഭാഗമാണ്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സാധനം പുറത്തെടുക്കാം. ഇതാണ് നമ്മുടെ ഫാനിൻ്റെ മോട്ടർ വരുന്നത്. അപ്പോൾ ഇവിടെ LED കണക്ട് ചെയ്യാനുള്ള പ്ലഗുകൾ കാണാം. ഒരു ബ്ലാക്ക് വൈറ്റ് കളർ കേബിളാണ്. അതനുസരിച്ച് ആ കളർ കോഡ് നോക്കി വേണം അതിൽ കണക്ട് ചെയ്യാൻ.
പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ സ്റ്റാർ റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. 5 സ്റ്റാർ റേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണിത്. ആക്റ്റീവ് BLDC മോട്ടറാണ് യൂസ് ചെയ്തേക്കുന്നത്. അതായത് 90 വോൾട്ട് മുതൽ 300 വോൾട്ട് വരെ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസ് വന്നാലും ഈ ഫാൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലെ വോൾട്ടേജ് ഡൗൺ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഫാൻ്റെ സ്പീഡ് കുറയുമായിരുന്നു അല്ലേ? പക്ഷേ BLDC ഫാനിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരു മോട്ടർ എന്ന് പറയുന്നത് ഹൈ എഫിഷ്യൻസി ഉള്ളതാണ്. 0.98 ആണ് ഇതിൻ്റെ പവർ ഫാക്ടർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബിൽഡ് കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റാണിത്. അപ്പോൾ നമുക്ക് മോട്ടർ അങ്ങോട്ട് നീക്കി വെക്കാം. ഇങ്ങനെ ഒരു ബോക്സിൽ ലീഫ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാനിൻ്റെ ലീഫ് വരുന്നത്. അതിൻ്റെ കളർ കാണാൻ നല്ല ഭംഗി തോന്നിക്കുന്നുണ്ട്. ഇത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഫാൻ കാണാൻ നല്ല രസമായിരിക്കും. നമുക്ക് എന്തായാലും അസംബിൾ ചെയ്തുകൂടെ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മെയിൻ മോട്ടർ യൂണിറ്റ് എടുക്കുക. അതിലെ ലോക്ക് നട്ട് ആദ്യം നമ്മളിങ്ങനെ അഴിച്ചെടുക്കുക. വയറിൻ്റെ അറ്റമുണ്ട്, അത് സൂക്ഷിച്ച് വേണം നമ്മൾ മാനേജ് ചെയ്യാനായിട്ട്. ഈ 3 സ്ക്രൂവും നമ്മൾ അഴിച്ചെടുക്കുക. അങ്ങനെ 3 സ്ക്രൂ അഴിച്ചതിന് ശേഷം നമ്മൾ ഈ മോട്ടർ കവർ എടുത്ത് ഇതിലേക്ക് പ്ലേസ് ചെയ്തിട്ട് ആ സ്ക്രൂവിൻ്റെ ഹോൾ ഒന്ന് കറക്റ്റായിട്ട് അലൈൻ ചെയ്യുക. അതിനുശേഷം ഈ 3 ഹോളും സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യുക. അത് ചെയ്തതിന് ശേഷം ചെയ്യേണ്ടത് LED ഔട്ടർ കവർ എടുത്ത് അതേപോലെ തന്നെ ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. ആദ്യം ആ കേബിളൊന്ന് സൂക്ഷിച്ച് ഇപ്പുറത്തേക്ക് കടത്തുക. അതിനുശേഷം ആ ഔട്ടർ കവറങ്ങ് റൊട്ടേറ്റ് ചെയ്ത് അതിലേക്ക് ഫിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നമ്മുടെ ലോക്ക് നട്ട് എടുത്തിട്ട് അത് ടൈറ്റ് ചെയ്ത് ഫിക്സ് ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ഈ LED ചുറ്റിനുള്ള റിങ് അഴിക്കുക. ശേഷം നമ്മൾ LED മൊഡ്യൂൾ എടുത്തിട്ട് വയറുകൾ തമ്മിൽ കണക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ കളർ കോഡ് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വൈറ്റ് ടു വൈറ്റും ബ്ലാക്ക് ടു ബ്ലാക്കും വേണം നിങ്ങൾ കണക്ട് ചെയ്യാനായിട്ട്. കണക്ട് ചെയ്ത ശേഷം LED ഔട്ടർ കവറിലേക്ക് ഈ LED മൊഡ്യൂൾ കയറ്റി വെക്കുക. അതിനുശേഷം നമ്മുടെ LED ഔട്ടർ റിങ് ഉപയോഗിച്ച് അത് ക്ലോസ് ചെയ്യുക. അങ്ങനെ നമ്മുടെ മോട്ടറിൻ്റെ അസംബ്ലിംഗ് പ്രോസസ്സ് കഴിഞ്ഞു. ഇനി അടുത്തതായി ചെയ്യാനുള്ളത് ഫാൻ്റെ ലീഫ് പിടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മോട്ടറിൻ്റെ മുകളിൽ വരുന്ന ഈ 2 സ്ക്രൂ റിമൂവ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ലീഫ് എടുത്തിട്ട് ഈ ഔട്ടർ കവറിൻ്റെ ഹോളിൽ കൂടെ അകത്തേക്ക് പ്ലേസ് ചെയ്തിട്ട് ആ സ്ക്രൂ തിരിച്ച് കയറ്റി ലീഫ് ടൈറ്റാക്കി വെക്കുക. ഒരെണ്ണം ഫിക്സ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് മിച്ചമുള്ള 2 കൂടെ ഫിക്സ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ആ പണി കഴിഞ്ഞു. ഇനി അടുത്ത ചെയ്യാനുള്ളത് ഈ അഡ്ജസ്റ്റബിൾ ഡൗൺ റോഡ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. അതിൻ്റെ പൊക്കത്തുകൂടെ നമ്മൾ ഡൗൺ റോഡ് കവറും കൂടെ ഇൻസേർട്ട് ചെയ്യുകയാണ്. ഇനി നമ്മൾ ഈ ഡൗൺ റോഡ് നമ്മുടെ മോട്ടോർ അസംബ്ലിയുടെ മുകളിലേക്ക് സ്ക്രൂ ചെയ്ത് ടൈറ്റ് ആക്കണം. അതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് മോട്ടോർ അസംബ്ലിയുടെ പൊക്കത്തിരിക്കുന്ന സ്ക്രൂ റിമൂവ് ചെയ്യുക. അതിനുശേഷം ഈ ഡൗൺ റോഡ് ഇങ്ങനെ താഴേക്ക് ഇൻസേർട്ട് ചെയ്യാം. ശേഷം ആ സ്ക്രൂ ഹോളിലേക്ക് ഇട്ട് അത് ടൈറ്റ് ആക്കുക. അത് കഴിയുമ്പോൾ നമ്മുടെ ഷാക്കിൾ കിറ്റിൻ്റെ കൂടെ ഉണ്ടായിരുന്ന നട്ടും ബോൾട്ടും ഇട്ടിട്ട് ഒന്നുകൂടി അത് ഉറപ്പിക്കുക. ഉറപ്പിച്ചതിന് ശേഷം ഈ ഒരു ചെറിയ കമ്പി ഉണ്ടല്ലോ അതെടുത്തിട്ട് അതിങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് വെക്കുക. നമ്മുടെ ഫാൻ കറങ്ങുമ്പോഴത്തേക്ക് ആ നട്ട് ലൂസാകാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ആ ചെറിയൊരു കമ്പി നമ്മൾ അതിലേക്കൂടി ഇട്ടിട്ട് അതങ്ങ് വിടർത്തി വെക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത ജോലി വയർ കണക്ഷൻ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. 2 വയർ എടുക്കുക. എന്നിട്ട് നമ്മൾ അതിങ്ങനെ ഈ ഡൗൺ റോഡിനകത്തൂടെ താഴേക്ക് ഇറക്കുക. അപ്പോൾ താഴെയായിട്ടൊരു ഹോളുണ്ട്, അതിൽ കൂടെ ഈ വയർ കൃത്യമായിട്ട് ഇറക്കി വിട്ടിട്ട് അത് നമ്മൾ താഴത്തെ കണക്ടറിൽ കണക്ട് ചെയ്യണം. അപ്പോൾ വയർ നമുക്ക് കണക്ട് ചെയ്യാം. അതിന് മുമ്പേ നമ്മളൊരു സേഫ്റ്റി കേബിളിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, അതും കൂടെ ഫിക്സ് ചെയ്യാനുള്ള നടപടി നമുക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ഈ സിംഗിൾ പീസ് വയറുണ്ട്, അത് നമ്മുടെ ഡൗൺ റോഡിൻ്റെ അടിയിൽ കൂടെ കയറ്റി മുകളിലെത്തി ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ചേക്കുക. അപ്പോൾ ഇതിപ്പോൾ എന്തിനാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാകത്തില്ല, കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അതിനുശേഷം ഫാൻ്റെ കണക്ടറിലേക്ക് ഫേസിൻ്റെ വയറും കണക്ട് ചെയ്യുക, ന്യൂട്രലിൻ്റെ വയറും കണക്ട് ചെയ്യുക. ഇനി നമുക്ക് ആ ബോട്ടം കാനോപ്പി ആഡ് ചെയ്യാം. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. നിങ്ങൾ ഫാൻ വെക്കുന്നിടത്ത് നോർമൽ സീലിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് കാനോപ്പി യൂസ് ചെയ്തിട്ട് അവിടെ കവർ ചെയ്യാം. ഇനി അതല്ല ഫോൾസ് സീലിംഗ് ആണെന്നുണ്ടെങ്കിൽ ഫോൾസ് സീലിംഗ് പ്ലേറ്റ് വെച്ചിട്ട് വേണം നിങ്ങൾ മുകളിൽ ഫിക്സ് ചെയ്യാനായിട്ട്. ഇപ്പോൾ എൻ്റെ ഇവിടെ നോർമൽ സീലിംഗ് ആണ്, അതുകൊണ്ട് തന്നെ ഞാൻ ടോപ്പ് കാനോപ്പി തിരിച്ച് ആഡ് ചെയ്യുകയാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഷാക്കിൾ കിറ്റ് പിടിപ്പിക്കാം. എന്നിട്ട് ഈ ഒരു കിറ്റ് അഴിച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ സീലിംഗിൽ ഈ ഫാൻ പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇതിൽ സേഫ്റ്റി വയർ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ആഡ് ചെയ്ത ആ ഒരു വയറുണ്ടല്ലോ അത് യൂസ് ചെയ്താണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ സീലിങ്ങിലെ ഈ ഒരു ഹുക്കിലേക്ക് നമ്മുടെ സെക്യൂരിറ്റി കേബിൾ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് ഇതിനകത്തൂടെ ഇറക്കി പുറത്തേക്ക് വലിച്ചെടുക്കണം. ശേഷം നമുക്ക് ഫാൻ മൗണ്ട് ചെയ്യാം. അപ്പോൾ കണക്ഷൻ എല്ലാം കൊടുത്തതിന് ശേഷം നമ്മുടെ സെക്യൂരിറ്റി കേബിളിൻ്റെ എൻഡ് ഫാനിൻ്റെ സ്ക്രൂ അഴിച്ചിട്ട് അവിടെ ടൈറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ കാനോപ്പി എല്ലാം ക്ലോസ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഫാനിൻ്റെ ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ക്രോംപ്റ്റൻ്റെ ഈ എനർജിയോൺ റോവർ എന്ന് പറയുന്ന BLDC ഫാൻ ഞാനിപ്പോൾ ഒരു 4 ദിവസമായിട്ട് ടെസ്റ്റ് ചെയ്ത് തരികയാണ്. എനിക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഞാൻ എൻ്റെ ഫാൻ സ്പീഡ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ സ്പീഡ് 1 ഫാൻ സ്റ്റാർട്ട് ചെയ്യാണ്. വളരെ സൈലൻ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്ന ഒരു ഫാനാണ് കേട്ടോ. നേരത്തെ ഉണ്ടായിരുന്ന ഫാനിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സൗണ്ടിൻ്റെ വ്യത്യാസം എനിക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നല്ല കൂടുതൽ കാറ്റ് കുറവ് സൗണ്ടിൽ ലഭിക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത് സ്പീഡ് 5 ഓടുമ്പോൾ. അതേപോലെ തന്നെ സ്പീഡ് 1 ഓടുമ്പോഴത്തേക്ക് ഫാൻ വളരെ സൈലൻ്റ് ആണ്. അത് കറങ്ങുന്നുണ്ടെന്ന് പോലും അറിയത്തില്ല, പക്ഷെ നല്ല ജെൻറ്റിലായിട്ടുള്ള ബ്രീസ് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ടൈമർ കൺട്രോൾ ചെയ്യാം, അതുപോലെ ബ്രൈറ്റ്നസ്സും കൺട്രോൾ ചെയ്യാം. ഇപ്പോൾ ബ്രൈറ്റ്നസ് നമുക്ക് LED ഇൻക്രീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ബ്രൈറ്റ്നസ് 0.1 കിടക്കുന്നത്. 3 കൺട്രോൾസാണ് മൊത്തത്തിലുള്ളത്. കണ്ടോ, മീഡിയം, ഇത് ഹൈ. ഇപ്പം നേരത്തെ കിടന്നിരുന്നത് ലോ ആണ്. അപ്പം അത്രയാണുള്ളത്. പിന്നെ നമുക്കത് ഓൺ ഓഫ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്.
അപ്പോൾ ഈ ലൈറ്റ് കുറേ കൂടെ പോയിൻറ്റഡ് ആയിട്ടാണ് താഴേക്ക് അടിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു സ്പ്രെഡ് ഫീൽ ചെയ്യുന്നില്ല, പകരം ഇപ്പോൾ അതിൻ്റെ നേരെ താഴേക്ക് ഇങ്ങനെ വൈഡായിട്ട് പോയിൻറ്റ് ചെയ്ത് എങ്ങനെ ഉണ്ടാകും അതുപോലെയാണ് ആ ലൈറ്റ് വരുന്നത്. അപ്പോൾ റീഡിങ്ങിനൊക്കെ നല്ലതാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ രാത്രിയിലൊക്കെ ഇരുന്ന് ബുക്കൊക്കെ വായിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ ഡയറക്റ്റ് താഴെ ഇരുന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ വായിക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വോം ലൈറ്റാണ് ലഭിക്കുന്നത്. LED നമ്മൾ ബ്രൈറ്റ്നസ് ലെവൽ 3 ഇടുന്നതെന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഒരു റൂം നല്ലപോലെ ഫിൽ ചെയ്യാനുള്ള നല്ല ഇൻറ്റൻസിറ്റി നൽകാൻ കഴിയുന്ന ഒരു കൈൻഡ് ഓഫ് LED ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ റിമോട്ട് കൺട്രോളാണ്. ഇതേ നമുക്കെല്ലാം കാണാൻ പറ്റും, ഏത് സ്പീഡിലാണ്, എത്ര മണിക്കൂറാണ് ടൈമർ സ്കെഡ്യൂൾ ചെയ്യേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ ബ്രീസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ക്ലിക്ക് കഴിഞ്ഞാൽ കറണ്ട് സ്പീഡ് സെറ്റിങ്സ് മാറിയിട്ട് കണ്ടോ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള വിൻഡിലേക്ക് കിടക്കും. നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫാൻ മോട്ടറിലേക്ക് പോയിന്റ് ചെയ്തിട്ട് വേണമായിരുന്നു വർക്ക് ചെയ്യാൻ, പക്ഷേ ഇപ്പോൾ എനിക്ക് ഉറക്കത്തിൽ കണ്ണുടച്ചും കൺട്രോൾ ചെയ്യാം. സ്വിച്ചൊക്കെ ഏകദേശം ഫെമിലിയറായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അപ്പുറത്തെ റൂമിൽ ഇരുന്ന് വേണമെങ്കിലും കൺട്രോൾ ചെയ്യാം. നേരെ IR ബ്ലാസ്റ്റർ വെച്ചല്ല ഇത് വർക്ക് ചെയ്യുന്നത്. ഞാൻ അപ്പുറത്തെ മുറിയിലേക്കാണ് റിമോട്ട് പിടിച്ചേക്കുന്നത്. കണ്ടോ സ്പീഡ് 5 ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ സ്പീഡ് 5 കാര്യം പറഞ്ഞത്. നല്ല അടിപൊളി കാറ്റാണ് കേട്ടോ. ഇപ്പോൾ നല്ല അത്യാവശ്യം സൗണ്ട് ഉണ്ട്, പക്ഷേ നേരത്തെ ഫാനിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് സൗണ്ട് കുറവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ നല്ല അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള കാറ്റും ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു ഈ ഒരു പ്രോഡക്റ്റ്. ഡിസൈൻ ആസ്പെക്റ്റിൻ്റെ കാര്യം നോക്കിയാലും ഒരു വ്യത്യസ്തമായ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു ഫാനിന് ക്രോംപ്ടൺ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫാൻ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ മലയാളം ടെക്കിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെ ധാരാളം ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള നല്ല അടിപൊളി വീഡിയോസുമായിട്ട് നമ്മുടെ ചാനൽ തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് മലയാളം ടെക് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്തോൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ വീണ്ടും ഒരു ഉഗ്രൻ ടെക്നോളജി വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. ഗുഡ് ബൈ.